ഉറക്കത്തിൽ മൂത്രമൊഴിക്കുക, പേടി സ്വപ്നങ്ങൾ കാണുക, ഇതൊക്കെ ബാല്യമായിട്ടാണ് നമ്മളെപ്പോഴും കരുതാറുള്ളത്. ബാല്യകാലത്ത് ഇതുപോലത്തെ എല്ലാ അനുഭവങ്ങളും നമുക്ക് എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ ഇത് പേടി സ്വപ്നം ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണോ? നോട്ട് അറ്റ് ഓൾ. ദിസ് ഇസ് സച്ച് എ ക്യൂട്ട് പ്ലേസ്. റിങ്സ് കേക്സ്, പനമ്പള്ളി നഗർ, എറണാകുളം. എന്നാൽ ഇവിടെ ഇരുന്നപ്പോൾ എനിക്ക് ഇത്തരത്തിലുള്ളൊരു വിഷയം സംസാരിക്കണമെന്ന് തോന്നി. എന്താ കാരണം ഇന്ന് രാവിലെ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾ എന്നെ കണ്ടപ്പോൾ പറയുണ്ടായി, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് പേടി സ്വപ്നങ്ങൾ, നൈറ്റ് മേഴ്സ് കാണുന്നുണ്ട്. പൊതുവെ നൈറ്റ് മേഴ്സ്, ഈ പേടി സ്വപ്നങ്ങൾ കാണുമ്പോൾ നമ്മൾ അതിനെ എന്തെങ്കിലും മനോരോഗമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും മനസ്സിൻ്റെ വൈകല്യമായിട്ടൊക്കെ നമ്മളിതിനെ അവഗണിക്കും. എന്നാൽ വെയിറ്റ് എ മൊമെന്റ്, ഈ പേടി സ്വപ്നങ്ങൾ കണ്ടിട്ട് കട്ടിലിൽ മൂത്രമൊഴിക്കുന്ന മുതിർന്നവരെ കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ എന്താ പറയുന്നത്? അതവരുടെ സ്വഭാവ ദൂഷ്യമാണ്, അല്ലെങ്കിൽ അവർക്ക് വിവരമില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അവരെ അച്ഛനമ്മമാർ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരാത്തതിൻ്റെ കാരണമാണ്. റോങ്. ഇതിന് പ്രമേഹ രോഗവുമായിട്ട് ബന്ധമുണ്ട് എന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റും? അതിനേക്കാളുപരി ഇതിന് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയയുടെ ലക്ഷണങ്ങളായിട്ട് കരുതേണ്ടി വരും പലപ്പോഴും. എന്താണ് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ? വളരെ ലളിതമായി പറഞ്ഞാൽ കൂർക്കം വലി. കൂർക്കം വലിച്ച് കിടന്നുറങ്ങാന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും വലിയൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. കൂർക്കം വലിച്ചുകൊണ്ട് സുഖമായിട്ട് കിടന്നുറങ്ങുന്നു എന്ന് പറയുന്നത്. ഇപ്പം ഈ സ്ഥലത്തിരിക്കുമ്പോൾ എനിക്കും അറിയാതെ ഉറക്കം വരുന്നുണ്ട്. സച്ച് എ കോസി പ്ലേസ്. പക്ഷെ രാത്രി കാലങ്ങളിൽ നിങ്ങൾ സ്വാഭാവികമായിട്ട് ഉറങ്ങുമ്പോൾ നിങ്ങൾ കൂർക്കം വലിക്കുന്നുണ്ടെങ്കിൽ, 1. 2, നിങ്ങൾക്ക് പേടി സ്വപ്നങ്ങളുണ്ടെങ്കിൽ, 3, ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ ശ്വാസം തടസ്സപ്പെടുന്നുണ്ടെങ്കിൽ, 4, നിങ്ങൾക്ക് കട്ടിലിൽ ഉറക്കത്തിൽ മൂത്രമൊഴിക്കാനുള്ള പ്രവണതയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഒഴിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ തവണ മൂത്രമൊഴിക്കാനായിട്ട് ബാത്റൂമിൽ പോകുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു പക്ഷേ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ആയിരിക്കാം, OSA. കൂർക്കം വലിയൊരു രോഗം തന്നെയാണ്. പൊതുവെ നമ്മളങ്ങനെ കാണാറില്ല. എന്താണ് ഇവിടെ പ്രശ്നം? ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് മെറ്റബോളിക് സിൻഡ്രോമിൻ്റെ ഒരു ലക്ഷണമായിട്ടാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. എന്ന് വെച്ചാൽ ശരീരത്തിൽ വരുന്ന മെറ്റബോളിക് ചേഞ്ചസ് ഏറ്റവും പ്രധാനപ്പെട്ട എന്താണെന്ന് വെച്ചാൽ വയറിന് ചുറ്റും കൊഴുപ്പടിഞ്ഞു കൂടുക, ആബ്ഡമിനൽ ഒബേസിറ്റി. അപ്പോൾ പൊതുവെ വണ്ണം കൂടിയ പ്രകൃതക്കാർക്കാണ് ഇത് കൂടുതൽ കണ്ടുവരുന്നെങ്കിലും സ്ലിം ആയിട്ടുള്ളവരിലും ഇത് കാണാം. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയയ്ക്ക് പല കാരണങ്ങളുണ്ടാവാം. ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതല്ലാണ്ട് ചില ശാരീരിക വൈകല്യങ്ങൾ കാരണവും ചിലർക്ക് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉണ്ടാവും. ഉദാഹരണം, മൂക്കിൻ്റെ പാലം വളഞ്ഞിരിക്കുന്നവരിൽ കൂർക്കം വലിക്കുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തൊണ്ട സംബന്ധമായ അസുഖം ഉള്ളവരിലും ഇങ്ങനെ സംഭവിക്കാം. പിന്നെ ശ്വാസകോശ സംബന്ധമായ അസുഖമുള്ളവരിലും ഇങ്ങനെ കാണപ്പെടാറുണ്ട്. എന്നാൽ ഇതൊന്നും ഇല്ലാത്ത വ്യക്തിയാണ് എങ്കിൽ, ആദ്യം പറഞ്ഞ ലക്ഷണങ്ങളുണ്ടെങ്കിൽ നിർബന്ധമായും നിങ്ങൾ OSAക്ക് വേണ്ടി പരിശോധന നടത്തും. അപ്പോൾ എന്താണ് OSAക്ക് വേണ്ടിയുള്ള പരിശോധന? ഞാൻ നേരത്തെ പറഞ്ഞു, മെറ്റബോളിക് സിൻഡ്രോമിൻ്റെ ഒരു ലക്ഷണമാണത്. അപ്പോൾ മെറ്റബോളിക് സിൻഡ്രോമിൻ്റെ വേറെ ഘടകങ്ങളൊക്കെ അതിലുണ്ടോ എന്നറിയാം. എന്തൊക്കെയാണ് മെറ്റബോളിക് സിൻഡ്രോമിൻ്റെ മറ്റുള്ള ഘടകങ്ങൾ? പ്രധാനമായിട്ട് ടൈപ്പ് 2 ഡയബറ്റീസ്, പ്രമേഹം, ഹൈപ്പർ ടെൻഷൻ അതായത് ബ്ലഡ് പ്രഷർ, ഡിസ്ലൈപ്പിഡീമിയ കൊളസ്ട്രോളിൻ്റെ പ്രശ്നം, ഹൈപ്പോതൈറോയിഡിസം തൈറോയിഡിൻ്റെ രോഗം, ഫാറ്റി ലിവർ ഡിസീസ് ലിവറിൽ ഫാറ്റ് കൂടുതലായിട്ട് കാണപ്പെടുക, ഹൈപ്പർ യൂറിസീമിയ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടുതലായിട്ട് കാണുക, അങ്ങനെ ഒരുപാടുണ്ട്. ഹൈപ്പർ ട്രൈഗ്ലൈസറിഡീമിയ ട്രൈഗ്ലിസറൈഡ് ലെവൽ, ഡിസ്ലൈപ്പിഡീമിയ എന്ന് പറയും, അതായത് കൊളസ്ട്രോൾസിൽ വരുന്ന മാറ്റങ്ങൾ, ആബ്ഡമിനൽ ഒബേസിറ്റി വയറിന് ചുറ്റുമുള്ള ആ ചുറ്റളവ് കൂടി നിൽക്കുക, ഇതൊക്കെയാണ് മെറ്റബോളിക് സിൻഡ്രോമിൻ്റെ. പിന്നെ തൈറോയിഡ് ഡിസ്ഫങ്ഷൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ നിർബന്ധമായും മറ്റുള്ളവയ്ക്ക് വേണ്ടി നമ്മൾ പരിശോധനകൾ നടത്തണം. കൂർക്കം വലി അവഗണിക്കേണ്ട ഒരു കാര്യമല്ല. എന്താണ് കൂർക്കം വലിയുടെ അപകടം എന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ?
കൂർക്കം വലി ഹൃദ്രോഗ സാധ്യത കൂട്ടുന്നു. ഇറ്റ് ഇൻക്രീസസ് യുവർ ചാൻസസ് ഓഫ് കാർഡിയോവാസ്കുലർ ഡിസീസ് മാനിഫോൾഡ്. സ്ട്രോക്ക് ഉൾപ്പെടെയുള്ള വളരെ ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ കാരണമാവാറുണ്ട്, വിച്ച് ഇസ് എ ഫാക്ട്. ഇനിയിപ്പോൾ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയയുടെ പെട്ടെന്ന് ആരും ശ്രദ്ധിക്കാത്തൊരു ലക്ഷണം കൂടി ഞാനിവിടെ പറയാം. നിങ്ങൾ നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോൾ എൻ്റെ ഉറക്കം ശരിയായില്ല, ഇപ്പോഴും ഒരു ഉറക്കപ്പിച്ച് എന്ന് തോന്നുന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ പകല് നിങ്ങൾ ജോലി സ്ഥലത്ത് ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ഉറക്കം വരുന്നുണ്ടെങ്കിലോ ആണെങ്കിൽ ഓൾവേസ് സസ്പെക്ട് OSA. സംശയിക്കണം ഇത് OSA ആണോ എന്നുള്ളത്. OSA എന്നുള്ള വാക്ക് വളരെ സിമ്പിളായിട്ട് നിങ്ങൾ കണ്ടാൽ മതി, കൂർക്കം വലി. അപ്പോൾ രാത്രിയിൽ സുഖമായിട്ട് കൂർക്കം വലിച്ചു, നല്ലപോലെ കൂർക്കം വലിച്ച് കിടന്നുറങ്ങുന്നു എന്ന് പറയുന്നത് സുഖകരമേ അല്ല. ഇൻഫാക്ട് അത് ഒരു അസുഖത്തിൻ്റെ ലക്ഷണമാവാനാണ് സാധ്യത. ജാഗ്രത. ആൻഡ് if you have not yet liked and subscribed our channel, please do so. I hope you like the ambience. This is a lovely place. Thanks for watching. Bye bye.